കാരണം കുഞ്ഞാവേരെ ആദ്യമായിട്ടാണ് എൻ്റെ പപ്പ കാണുന്നത്. പക്ഷെ പപ്പനെ കാണിക്കുന്നു, പപ്പ കുഞ്ഞാവ് ഉണ്ടായിക്കഴിഞ്ഞ് പിന്നെ കണ്ടിട്ടേ ഇല്ല. ഇപ്പൊ രാത്രി കിടക്കുമ്പോഴൊക്കെ സ്വപ്നം കാണുന്നത് ഇവിടുന്ന് പോകുന്നതും അവിടെ ചെല്ലുന്നതും പപ്പ കുഞ്ഞാവിനെ കാണുന്നതും കുഞ്ഞാവിനെ എടുക്കുന്നതും. ഒരു വർഷം കഴിഞ്ഞിരിക്കുവാണ് വീട്ടിൽ പോകാൻ വേണ്ടി. അത് കഴിഞ്ഞ പിന്നെ അതുകൊണ്ട് കമൻസ് അറിയിക്കാം. പിന്നെ ലൈക്ക് എന്തായാലും ചെയ്യാൻ മറക്കരുത്, കാരണം ഇത്ര ലൈക്ക് ഈ വീഡിയോയ്ക്ക് ഉണ്ടെന്ന് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. ഇത്രയും പേര് വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്തല്ലോ. അപ്പൊ ലൈക്ക് അറിയിക്കുക, കമൻസ് അറിയിക്കുക. ഹായ് എല്ലാവർക്കും, അച്ഛായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാട്ടോ വീഡിയോ ചെയ്യുന്നത്. അപ്പം പുതുവർഷമാണ്, 2023. അപ്പൊ കുറെ പേർക്ക് കുറെ എന്താ പറയാ നല്ല നല്ല ചിന്തകളും നല്ല നല്ല ആലോചനകളും പിന്നെ ഇനി വർഷം ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ കാണുമായിരിക്കും. അപ്പം എല്ലാവരുടെ ആഗ്രഹങ്ങൾ സഫലമാകട്ടെ. ഞങ്ങൾക്കും കുറെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഇനി പിന്നീട് പറഞ്ഞു തരാം. അപ്പൊ ഇപ്പൊ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ എന്താണ് വീട്ടിൽ പോവാത്തത്, അല്ലെങ്കിൽ എന്താണ് അൽഫോൻസിന്റെ വീട്ടിൽ നിന്ന് ആരും ഇങ്ങോട്ട് വരാത്തത് എന്ന് ചോദിച്ചുകൊണ്ട് കുറേ പേര് കമൻസ് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കുറേ പേര് കമൻസ് ഇടുന്നുണ്ട്. അപ്പം എല്ലാവർക്കും പേഴ്സണലായിട്ട് അതിന് റിപ്ലൈ അയക്കാൻ പറ്റാത്തത് കൊണ്ടും പിന്നെ റിപ്ലൈ കുറച്ച് ലെങ്ത് ആയിട്ടുള്ളത് കൊണ്ടും ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഏത് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും ഏകദേശം എല്ലാ വീഡിയോയുടെ അടിയിലും കമൻസ് കണ്ടിട്ടുണ്ട്. അൽഫോൻസ് എന്താ വീട്ടിൽ പോവാത്തത്, അല്ലെങ്കിൽ അൽഫോൻസിൻ്റെ വീട്ടിൽ നിന്ന് ആരും എന്നാ വരാത്തത്, ക്രിസ്മസിന് എന്താ വരാതിരുന്നത്, ന്യൂ ഇയർ ആയിട്ട് എന്നാ വരാതിരുന്നത്, കുഞ്ഞിനെ കാണാൻ എന്നാ വരാത്തത്, കുഞ്ഞാവിനെ കാണാൻ ആഗ്രഹമില്ലേ അവർക്ക് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറേ കമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പേരുകളൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം ആദ്യമായിട്ട് ഞാൻ വീട്ടിൽ പോവാത്തത് എന്താണ്, വീട്ടിൽ നിന്ന് എന്താണ് ഇങ്ങോട്ട് വരാത്തത് എന്നൊക്കെ പറയാം. അതിനു മുന്നേ ഞാൻ വീട്ടിൽ പോയത് എന്നാന്ന് കൂടെ പറഞ്ഞു തരാവേ. അപ്പൊ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഏകദേശം ഒരു വർഷമായി ഞാൻ വീട്ടിൽ പോയിട്ട് കേട്ടോ. ഒരു വർഷം കഴിഞ്ഞിരിക്കുവാണ് വീട്ടിൽ പോകാൻ വേണ്ടി. അത് കഴിഞ്ഞ പിന്നെ പറ്റിയിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ട് 2 പ്രാവശ്യമാണ് വീട്ടിൽ പോയിരിക്കുന്നത്. ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞൊരു 5 ഡേയ്സ് 6 ഡേയ്സ് ഒക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ, അതായത് 1 വീക്കിനുള്ളിൽ ഒന്ന് വീട്ടിൽ പോയായിരുന്നു. അതിനുശേഷം പിന്നെ പോയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവംബറിലാണ്, നവംബർ 18. ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ, നവംബർ 18 പിന്നെയുള്ള വീട്ടിൽ പോകല്. കല്യാണം എല്ലാവർക്കും അറിയായിരിക്കും, ഒക്ടോബറിലായിരുന്നു കല്യാണം. ഒക്ടോബറിന് ശേഷമാണ് പിന്നെ വീട്ടിൽ പോയത്. അതിനുശേഷം നവംബറിലാണ്, നവംബർ 18 വീട്ടിൽ പോയത്. അപ്പം ഈ 2 പ്രാവശ്യം വീട്ടിൽ പോയപ്പോഴും ഏകദേശം 1 ആഴ്ചയോളം ഞങ്ങൾ വീട്ടിൽ നിന്നിട്ടാണ് തിരിച്ചു വന്നത്. അതിനുശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ നവംബർ 18 കഴിഞ്ഞപ്പോഴേക്കും, അതായത് ഈ 2022 നവംബർ 18 കഴിഞ്ഞപ്പോഴേക്കും ഒരു വർഷമായി. ഈ 2023 തുടങ്ങിയിരിക്കുകയാണ്. അപ്പം എനിക്ക് വീട്ടിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. വീട്ടിലുള്ളവർക്കാണെങ്കിലും എന്നെ കാണണമെന്നും കുഞ്ഞാവനെ കാണണമെന്നും ഇച്ചായനെ കാണണമെന്നും ഒക്കെ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ അത് നടക്കാത്തതിന് ഉള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം നവംബറിൽ വീട്ടിൽ പോയതിന് ശേഷം തിരിച്ചു വന്നു. ഡിസംബർ ആയപ്പോഴേക്ക് ഇച്ചായന് തിരിച്ച് കയറിപ്പോയി, ലീവൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് കുവൈറ്റിന് തന്നെ പോയി. അതിന് അതായത് നവംബർ ലാസ്റ്റ് ആയപ്പോഴേക്കും ഞാൻ പ്രഗ്നൻ്റ് ആയി. പ്രഗ്നൻ്റ് ആയി എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം പിന്നെ യാത്ര വേണ്ടെന്ന് വെച്ചു. യാത്ര 3 മാസത്തേക്ക് യാത്ര പാടില്ലല്ലോ, അതുകൊണ്ട് യാത്ര ചെയ്യാൻ പാടില്ലാത്തതുകൊണ്ട് യാത്ര വേണ്ടെന്ന് വെച്ചു. അതിനുശേഷം ഓരോ എന്താ പറയുക സ്കാനിങ് റിപ്പോർട്ടുകളിലും കാര്യങ്ങളിലൊക്കെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒന്നാമത്തെ കാര്യം അധികം എന്താ പറയുക അടുത്തൊന്നും അല്ലല്ലോ, നമ്മൾ പെട്ടെന്ന് ഓടിപ്പോകാൻ വേണ്ടിയിട്ട് പറ്റത്തില്ലല്ലോ. ഒന്നാമത്തെ കാര്യം ഇവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്ക് ഏകദേശം 10-12 മണിക്കൂർ ദൂരമുണ്ട് വണ്ടിക്ക് പോവുകയാണെങ്കിൽ. അപ്പം അത്രയും ദൂരം പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ഞാൻ യാത്ര ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ റിസ്ക് ആയിരിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ പ്രഗ്നൻസി
കണ്ടിന്യൂസ് ഇവിടെ തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഏഴാം മാസം കൂട്ടിക്കൊണ്ടുപോകൽ ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്തും പ്ലാസന്റ പ്രീവിയ ആയതുകൊണ്ട് റിസ്ക് ആയതുകൊണ്ടും വീട്ടിൽ പോകണ്ടെന്ന് വിചാരിച്ചു. കുട്ടി കൊണ്ടുവരാനൊന്നും അവർ വന്നില്ല. പക്ഷെ അതിനിടയ്ക്ക് അവ വീട്ടിൽ നിന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്കിൾമാരും ആൻറ്റിമാരും ആയിട്ട് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, കാണുകയൊക്കെ ചെയ്തതാണേ. അപ്പോൾ ആ സമയത്തുനിന്ന് യൂട്യൂബ് വലിയ സജീവമായിട്ട് നമ്മൾ എല്ലാ ദിവസവും വീഡിയോസ് ഇടുകയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടില്ല, ഇട്ടിട്ടും ഇല്ല. അപ്പോൾ അതാണൊരു കാര്യം. പിന്നെ വീട്ടിൽ നിന്ന് എന്താ ഇങ്ങോട്ട് വരാത്ത, വീട്ടിൽ നിന്ന് എന്താ ഇങ്ങോട്ട് വരാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ മൂന്ന് പേരാണുള്ളത്. ഒന്ന് എൻ്റെ ആങ്ങള, പിന്നെ മമ്മി, പപ്പ. അപ്പം ഇത്രയും പേരാണ് വീട്ടിലുള്ളത്. അതിൽ പപ്പ എന്ന് പറയുമ്പോൾ പപ്പ ഹാർട്ട് പേഷ്യൻ്റ് ആണ്. പപ്പയ്ക്ക് അസുഖങ്ങളുണ്ട്, യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് പപ്പയ്ക്ക് അങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങോട്ട് ഓടി വരാൻ പറ്റത്തില്ല. ഇൻസുലിൻ എടുക്കുന്നുണ്ട്, പിന്നെ ഷുഗറിൻ്റെ പ്രഷറിൻ്റെ മരുന്നൊക്കെ കഴിക്കുന്ന ആളായതുകൊണ്ടും കിഡ്നിക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും പപ്പയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പപ്പ അങ്ങനെ വരത്തില്ല. പിന്നെ ഉള്ളത് മമ്മിയാണ്. മമ്മി ഈ പറഞ്ഞ പോലെ ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് ശീലമില്ലാത്ത ഒരാളാണ്. പണ്ട് മുതലേ അങ്ങനെയാണ്. ഒറ്റയ്ക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അടുത്തൊക്കെയുള്ള പ്രദേശങ്ങളിലൊക്കെ പോകും. പക്ഷെ ഇങ്ങനെ ഇത്രയും ഡിസ്റ്റൻസ് ഒന്നും വണ്ടി കയറി വരാനോ ഒറ്റയ്ക്ക് വരാനോ ഒന്നും മമ്മിക്ക് അറിയത്തില്ല. അപ്പം അങ്ങനെ ഒരാളായതുകൊണ്ട് മമ്മി ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ വരുമല്ലാതെ ഒറ്റയ്ക്ക് വരത്തില്ല. അപ്പം മമ്മി ആദ്യം കല്യാണത്തിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞാവയുടെ മാമോദീസയുടെ സമയത്ത് മമ്മി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആങ്ങളാന്ന് പറയുന്നത് പപ്പയ്ക്ക് വയ്യാത്തത് കൊണ്ട് മമ്മി ഇങ്ങോട്ട് പോന്നാൽ പപ്പനെ നോക്കാൻ, പിന്നെ വീട്ടിലെ ആടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് അതിനെ നോക്കാനൊക്കെ ആയിട്ട് അവൻ നിൽക്കും. പിന്നെ അവൻ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. പിന്നെ അവന് ജോലിയുണ്ട്, ജോലിക്ക് പോകേണ്ട ഇതുണ്ട്. പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അവനാണ് നോക്കുന്നത്. അപ്പോൾ അതൊക്കെ ഉള്ളത് കൊണ്ടും അവനും അങ്ങനെ വരാൻ വേണ്ടി പറ്റത്തില്ല. അപ്പം അതാണ് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് വരാൻ പറ്റാത്തത്. എന്തെങ്കിലും വിശേഷ കാര്യങ്ങൾ ഉള്ളപ്പോഴൊക്കെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാറുണ്ട്. അതാണ് ഒരു കാര്യം. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് വീട്ടിൽ പോകുന്നുണ്ട്. നമ്മൾ വീട്ടിൽ പോകുന്നതെന്ന് വെച്ചാൽ ഫെബ്രുവരിയിലാട്ടോ, ഈ വർഷം ഫെബ്രുവരിയിൽ നമ്മൾ വീട്ടിൽ പോകുന്നുണ്ട്. ഞാനും ഇച്ചാനും കുഞ്ഞാവയായിരിക്കും പോകുന്നത്. ഇവിടുത്തെ മമ്മയ്ക്കും ഇതുപോലെ തന്നെ യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് മമ്മി പറഞ്ഞു ഞാൻ വരുന്നില്ല, മമ്മി വന്നിട്ടുണ്ടെങ്കിൽ മമ്മി വീണ് പോകും. കാരണം അത്രയ്ക്കും യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ളതും ഭയങ്കര ക്ഷീണം. മമ്മി കുറച്ചൊന്ന് ദൂരം പോകുമ്പോഴേക്കും മമ്മിക്ക് ഭയങ്കര ക്ഷീണമാകും. അപ്പോൾ അതുകൊണ്ട് മമ്മി വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനും കുഞ്ഞാവയും ഇച്ചായനും ആയിരിക്കും എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ ഞാൻ വളരെ സന്തോഷത്തിലാണ് കേട്ടോ. കാരണം കുഞ്ഞാവേനെ ആദ്യമായിട്ടാണ് എൻ്റെ പപ്പ കാണുന്നത്. അപ്പം അതിൻ്റെ ആ ഒരു ത്രില്ലിങ്ങിലാണ് ഞാൻ. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ വീഡിയോ കോളിൽ വിളിക്കുമ്പോഴൊക്കെ കാണുമ്പോഴും പപ്പയ്ക്കും മമ്മിക്കും ഭയങ്കര സന്തോഷമാണ്. അവനെ അനിയന് പിന്നെ ഇടയ്ക്കിടയ്ക്കേ വിളിക്കാറുള്ളൂ, കാരണം അവന് ജോലിയിൽ കോയമ്പത്തൂരാണുള്ളത്. അപ്പോൾ രാവിലെ പോയാൽ വൈകുന്നേരം വരത്തുള്ളൂ. അപ്പം ഫോൺ അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടും പിന്നെ ക്ഷീണമായിരിക്കും. അതുകൊണ്ട് വല്ലപ്പോഴൊക്കെ ഫോൺ വിളിക്കാറുള്ളൂ. പപ്പയും മമ്മയും എന്നും വിളിക്കാറുണ്ട്. അപ്പം പപ്പനെ ഒന്ന് കുഞ്ഞാവനെ കാണിക്കണം, കുഞ്ഞാവനെ കണ്ടു കഴിയുമ്പോൾ പപ്പയുടെ ഒരു ആ ഒരു സന്തോഷം അതൊക്കെ കാണണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. കാരണം പപ്പ ഇതുവരെ കുഞ്ഞാവനെ കണ്ടിട്ടില്ല. മമ്മി മാമോദീസയുടെ സമയത്ത് കുഞ്ഞാവനെ കണ്ടിട്ടുള്ളത് കൊണ്ട് എനിക്ക് അത്രയൊരു ഇത് വരുന്നില്ല. പക്ഷെ പപ്പനെ കാണിക്കണം, പപ്പ കുഞ്ഞാവൻ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ കണ്ടിട്ടേ ഇല്ല. അപ്പൊ കാണിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമാണ്. അതുപോലെ തന്നെ ഞാൻ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ കുറേ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് വീഡിയോസ് ആയിട്ടിട്ട് കാണിക്കുന്നതായിരിക്കും. പിന്നെ എൻ്റെ വീട്ടിലുള്ളവരെയും വീടിൻ്റെ പരിസരവും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഫെബ്രുവരി മാസത്തിലാണ് ഞങ്ങൾ വീട്ടിൽ പോകുന്നത്. അതുപോലെ തന്നെ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കാരണം ഇത്രയും വർഷമായില്ലേ എൻ്റെ വീട്ടിൽ പോയിട്ട്. ഫോൺ വിളിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാലും നമ്മൾ വീട്ടിൽ ചെല്ലുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ.
അപ്പോൾ ഞാനും ഭയങ്കര സന്തോഷത്തിലാണ്. ഇപ്പൊ രാത്രി കിടക്കുമ്പോഴൊക്കെ സ്വപ്നം കാണുന്നത് ഇവിടുന്ന് പോകുന്നതും അവിടെ ചെല്ലുന്നതും പപ്പ കുഞ്ഞാവിനെ കാണുന്നതും കുഞ്ഞാവിനെ എടുക്കുന്നതും പിന്നെ ഞങ്ങൾ തമ്മിലുള്ള വീട്ടില് പ്ലാനിങ്സ് ഉണ്ടല്ലോ, അതൊക്കെ ആണ് ഇപ്പൊ ഞാൻ സ്വപ്നം കാണുന്നത്, ഉറക്കത്തിലൊക്കെ സ്വപ്നം കാണുന്നത് അതാണ്. അപ്പം ഫെബ്രുവരി ആവാൻ ഇനി ഒരു മാസം കൂടെ ഉള്ളൂ, ഒരു മാസത്തിന് ശേഷം ഞാൻ വീട്ടിൽ പോകുന്നതായിരിക്കും. അപ്പൊ അതാണ് ഇന്ന് നിങ്ങളോട് പറയണം എന്ന് ഞാൻ വിചാരിച്ചത്. കുറെ കമന്റ്സ് വന്നതുകൊണ്ട് അതിന് റിപ്ലൈ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, പിന്നെ എൻ്റെ ഒരു സന്തോഷം നിങ്ങളെ അറിയിക്കാന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാന്ന് വെച്ചത്. അന്നേരം ഒന്നും ഞാൻ ഇതിന് മറുപടിയൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. പിന്നെ പിന്നെ നോക്കുമ്പോൾ കുറേ തുടരെ തുടരെ ഇങ്ങനത്തെ കമന്റ്സുകൾ ഏകദേശം എല്ലാ വീഡിയോയുടെ അടിയിൽ കൂടെ വരുന്നുള്ളത് കൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ സന്തോഷകരമായ ഒരു കാര്യമാണല്ലോ ഫെബ്രുവരി വീട്ടിൽ പോകാന്നുള്ളത്, അപ്പോൾ അതും കൂടെ നിങ്ങളെ അറിയിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ പ്ലാൻ ചെയ്തത്. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് അപ്പൊ ഫെബ്രുവരി മാസത്തിൽ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. എൻ്റെ വീട്ടിൽ ഞാൻ പോകുന്നതായിരിക്കും, പപ്പേനെയും മമ്മീനെയും എല്ലാവരെയും ഞാൻ കാണിക്കുന്നതായിരിക്കും, എല്ലാവരെയും പരിചയപ്പെടുത്തുന്നതായിരിക്കും. പിന്നെ ഞങ്ങളുടെ വീടും പരിസരവും കോഴിക്കോടും, എൻ്റെ നാട് കോഴിക്കോട്. അപ്പോൾ കോഴിക്കോടും ഞാൻ എല്ലാവരെയും പരിചയപ്പെടുത്തുന്നതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാടെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. ഇപ്പം ഇടുക്കിയിലാണെങ്കിലും നമ്മുടെ നാട് എന്ന് പറയുമ്പോൾ കോഴിക്കോട് എന്ന് പറയുമ്പോൾ ഇവിടെ എപ്പോഴും ഞങ്ങൾ അടികൂടുവേ. കോഴിക്കോട് അങ്ങനെയാണ്, കോഴിക്കോട് ഇങ്ങനെയാണ്, അപ്പൊ ഇവർ ഇടുക്കി ഇങ്ങനെയാണ്, ഇടുക്കി അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാലും നമ്മൾ ജനിച്ച് വളർന്ന നാട് എന്ന് പറയുന്നതും വീട് എന്ന് പറയുന്നതും ഒരിക്കലും നമ്മൾ വേറെ ആർക്കും വിട്ടു കൊടുക്കത്തില്ല, എപ്പോഴും പൊക്കിപ്പൊക്കിയേ പറയത്തുള്ളൂ. അതുകൊണ്ട് കോഴിക്കോട് പോകണമെന്നുണ്ട്, കോഴിക്കോട് കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണണം എന്നൊക്കെയോ ആഗ്രഹമുണ്ട്. നടക്കുമെന്നറിയത്തില്ല, എന്തായാലും അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻസ്, നിങ്ങളുടെ കമൻസാണ് ഞാൻ എന്നും വായിക്കാറുണ്ട് കേട്ടോ, ഓരോ കമൻസും വായിക്കാറുണ്ട്. പറ്റുന്ന കമൻസിനൊക്കെ ഞാൻ റിപ്ലൈ തരാറുണ്ട്. അപ്പോൾ കമൻസ് എല്ലാം താഴോട്ട് അറിയിക്കുക. കുറേ കാര്യങ്ങൾ കമൻസിലൂടെ ഞാൻ അറിയാറുമുണ്ട് കേട്ടോ, എനിക്കറിയില്ലാത്ത കാര്യങ്ങൾ. അതുകൊണ്ട് കമൻസ് അറിയിക്കുക, പിന്നെ ലൈക്ക് എന്തായാലും ചെയ്യാൻ മറക്കരുത്. കാരണം ഇത്ര ലൈക്ക് ഈ വീഡിയോയ്ക്ക് ഉണ്ടെന്ന് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്, ഇത്രയും പേര് വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്തല്ലോ എന്ന്. അപ്പോൾ ലൈക്ക് അറിയിക്കുക, കമൻസ് അറിയിക്കുക. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.